ഹായ് ഹലോ നമസ്കാരമുണ്ട്. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ പ്രത്യേകിച്ചും മഴക്കാലമാണ്. നന്നായിട്ട് പ്രകൃതി നമ്മളെ തണുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ജലദോഷം വിട്ടുമാറാതെ പോകുന്ന ഒരു രോഗം തന്നെയാണ്. ചെറിയ കുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും ഒരുപോലെ വരുന്ന ഒരു അസുഖമാണ് ജലദോഷം. അപ്പോൾ ഈ ഒരു ജലദോഷത്തെ നമുക്ക് എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ടിപ്പ് കേൾക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കരുത്. തയ്യാറാക്കിയെടുക്കുന്ന നമ്മുടെ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ചുവന്ന ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ ചുവന്ന ഉള്ളി എല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. ഈ ഒരു ചെറിയ ഉള്ളി 1, 2, 3 എണ്ണം എടുക്കുക. 3-4 എടുക്കുന്നത് ഏറ്റവും ബെറ്റർ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ട് തന്നെ അതിനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ ഒരു ഇടിക്കല്ലാണ് നമുക്ക് വേണ്ടത്. ഇടിക്കല്ല് ഇല്ലാത്തവരാണെങ്കിൽ മിക്സി എടുത്തോളൂ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മളിവിടെ ഇടിക്കല്ലാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചതച്ചെടുക്കാനും മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്താലും മതി. ഞാനിവിടെ ചതച്ചെടുത്തെന്ന് മാത്രം. അപ്പോൾ ഇത്രയും ചതച്ചെടുത്താൽ മതി നമുക്ക്. ഇനി ഇതിൻ്റെ ഒരു നീരോ ഒന്നും കളയാൻ പാടില്ല. ഇത് നേരെ നമ്മളൊരു ബൗളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജലദോഷം എളുപ്പത്തിൽ മാറിക്കിട്ടുന്ന ഒന്നാണ്. നമ്മൾ വല്ല മെഡിസിനൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററാണ് ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ റെമഡികൾ ചെയ്തെടുക്കുന്നത്. ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ രോഗങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ഇങ്ങനത്തെ ഹെൽത്ത് ടിപ്സുകളോടെ സാധിക്കുന്നതായി. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ ഒരു ചെറിയ പാത്രമാണ്. നിങ്ങൾക്ക് ചെറിയൊരു പാനോ എന്തെങ്കിലും എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ചെറിയ പാത്രം എടുക്കുക. ഫ്ലെയിം എപ്പോഴും കുറച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയിം നന്നായിട്ട് കുറച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ തേനാണ്. ചെറിയ തേനോ വലിയ തേനോ എന്നൊന്നും വ്യത്യാസഭേദമില്ല. നിങ്ങൾക്ക് ഏത് തേനാണ് യൂസ് ചെയ്യാൻ കഴിയുന്നത് അതെടുക്കാവുന്നതാണ്. ഇനി ഒരു തേനിനെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് അതിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറക്കണം. പ്രത്യേകിച്ച് പറയുകയാണ് വീണ്ടും, കാരണം അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മൾ തേനിലാണിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 2 മിനിറ്റ് നന്നായിട്ട് തന്നെ നമ്മളിതിങ്ങനെ വേവിച്ചെടുത്തു. ഇനി വേണ്ടത് പറഞ്ഞാൽ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. ഇനിയിപ്പോൾ തണുത്തതിന് ശേഷം നമ്മൾ ഇത് വലിയവരൊക്കെ ആണെങ്കിൽ ചുവന്ന ഉള്ളിയോടെ കൂടെ ഈ തേനെ മൊത്തത്തിൽ കഴിക്കുക. ചെറിയ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഈ ഒരു ചുവന്ന ഉള്ളി ചിലർക്കൊന്നും രുചി പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തേന് മാത്രം കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കാതിരിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് സമീറ. ബൈ.